നമ്മൾ സംഭവങ്ങളൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്. സൈക്കിളിൻ്റെ സാധനങ്ങളെല്ലാം അഴിച്ച് വെച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പ്രൈമർ അടിക്കണം. പിന്നെ അതിക്ക് മുമ്പ് സാൻഡ് പേപ്പർ വെച്ച് പിടിക്കണം. സാൻഡ് പേപ്പറൊക്കെ ഇന്നലെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ സാൻഡ് പേപ്പറൊക്കെ വാങ്ങിച്ച് വെച്ച് പിന്നെ ഇന്നലെ അതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കുറച്ച് തിരക്കായി പോയി. കുറച്ച് തിരക്കായി പോയി. ഇന്നലെ ഒരു ഫ്രീ വീല് വാങ്ങിച്ചു. ഇയാളെൻ്റെ അടുത്ത് നിന്ന് 90 രൂപയാണ് വാങ്ങിച്ചത്. ഫ്രീ വീല് വാങ്ങിച്ചിട്ടുണ്ട്. 90 രൂപ വാങ്ങിച്ചിട്ടായിരുന്നു. അത് എത്ര രൂപ നമുക്കറിയാൻ പാടില്ല. വലിയ ഫ്രീ വീലാണ്. അത് 90 വാങ്ങിച്ചു. പിന്നെ ഒരു ചെയിൻ 100 രൂപയുണ്ട്. 100 രൂപയുടെ ഒരു ചെയിൻ വാങ്ങിച്ചു. കാണിച്ചു തരാം. ഒരു ചെയിൻ വാങ്ങിച്ചിട്ടുണ്ട്. പെയിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പെയിൻറ്റ് സ്പ്രേ പെയിൻ്റാണ് വാങ്ങിച്ചത്. ഇതിന് 160 രൂപയാണ്. ഇതിൻ്റെ 2 വാങ്ങിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ 2 ഓറഞ്ചും ഒരു ബ്ലാക്കും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ റിമ്മിലിടാനായിട്ട് റിമ്മിൻ്റെ ഒരു ഇതില്ലേ, കറങ്ങണ സാധനത്തിൽ സ്ഥലത്തില്ലാനായിട്ട് ബോൾട്ട് വാങ്ങിച്ചിട്ടുണ്ട്. കാണിച്ചില്ല. ഈ ബോൾട്ടാണ് നമ്മൾ റിമ്മിൻ്റെ അകത്ത് വരുന്നത്. ഇതിപ്പോൾ ഒരു റിമ്മിലിടാനുള്ളതേ ഉള്ളൂ. വേറെ കുറച്ചും കൂടി ഉണ്ട്. അത് 2 റിമ്മിനിടാനുള്ളത് വാങ്ങിച്ചിട്ടുണ്ട്. റിമ്മിൻ്റെ ബോൾട്ടിന് 7 രൂപ ഉണ്ടാവും ഒരു സെറ്റിന്. അത് 2 സെറ്റ് വാങ്ങിച്ച് 14 രൂപ ആയിട്ടുണ്ട്. പിന്നെ ഒരു പഞ്ചർ വശം വാങ്ങിച്ചിട്ടുണ്ട്. പഞ്ചവശം പഴയ 2 വീൽ നമുക്ക് സൈക്കിൾ നല്ല പഞ്ചറൊക്കെ കയറിയാണെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാലോ. സൂപ്പർ വശമാണ് എന്തായാലും. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഇതൊക്കെ അഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി പണിയിലോട്ട് എടുക്കാം. ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാൽറ്റ് പൂരെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ ഇതിനകത്തില്ല ഇപ്പോൾ. ഇതേപോലത്തെ ഒരു ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലത്തെ ഒരു സ്ക്രൂ ഡ്രൈവർ ആയാലും മതി. നമുക്ക് കുത്താൻ പറ്റണമെന്നില്ലേ. പിന്നെ അത് പയ്യ ഒന്ന് അകത്തിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കുത്തണം. കുത്തി ഇങ്ങനെ അകത്തണം. കുത്തി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിലോട്ട് ഈ സ്ക്രൂ ഡ്രൈവർ കമ്പി അങ്ങനെ എന്തെങ്കിലും വെക്കുക. നേരെ മടക്കി റിമ്മിൻ്റെ മേളിലോട്ട് കഴിച്ച് വെക്കുക. എന്നിട്ട് ഒരു ഇച്ചിരി അകത്തിയിട്ട് ഇച്ചിരി നീക്കിയിട്ട് അതുപോലെ തന്നെ സെയിമായിട്ട് വീണ്ടും കുത്തി റിമ്മിൻ്റെ പുറത്തോട്ട് എടുക്കുക. കുറച്ച് പാടായിരിക്കും. അത്രയും ഗ്യാപ്പ് എടുക്കാൻ പറ്റും. പിന്നെ അത്ര തന്നെ ഇച്ചിരി കൂടി അകത്തിയിട്ട് വീണ്ടും അതേപോലെ തന്നെ ചെയ്യുക. നല്ല പാടായിരിക്കും കേട്ടോ. എന്തായാലും ആദ്യത്തെ 2-3 നല്ല പാടുണ്ടാവും. സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ അത് അവിടെ ഇരുന്നോളും. അത് പിന്നെ പോകില്ല. പിന്നെ കുറച്ച് അകത്തിയിട്ട് വീണ്ടും കുറച്ച് അകത്തിയിട്ട് അത് നമുക്ക് ഫുള്ളും മാറ്റണം. മാറ്റിയിട്ട് ഇത് ഫുൾ സാൻഡ് പേപ്പർ വെച്ച് വരച്ച് ഇതിൻ്റെ തുരുമ്പൊക്കെ കളയണം. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ ബോളാണ് മാറ്റേണ്ടത്. ഇവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ള ബോളാണ് ഇവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ള ബോളാണ് വാങ്ങിച്ചാൽ മതി. കെട്ടറിഞ്ഞൂടാ.
ഇനി ഇത് രണ്ടും ഉരച്ച് ഇതിൻ്റെ തുരുമ്പ് ഫുൾ കളയണം. പിന്നെ ഫ്രീ വീൽ മാറ്റണം കേട്ടോ. ഫ്രീ വീൽ മാറ്റണം. ഇത് ഫ്രീ വീല് മാറ്റുമ്പോൾ അഴിക്കണമെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ആരോ കൊടുത്തുണ്ടാവും. ഈ ആരോ ഇങ്ങോട്ടേ കഴിഞ്ഞ് കൊടുത്താൽ മതി. അതിൻ്റെ എതിർ ദിശയിലോട്ട് ആയിരിക്കണം അഴിക്കേണ്ടത്. എന്തെങ്കിലും ഉള്ളിലേക്ക് എന്തെങ്കിലും സാധനം വെച്ചാൽ അതൊക്കെ അടിച്ചാൽ മതി. ഇങ്ങോട്ട് ഈ ഡയറക്ഷനിൽ, ഈ കറങ്ങുന്ന ഡയറക്ഷനിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഊരിപ്പോരും. ഇത് ഇങ്ങനെ ടൈറ്റായിരിക്കണ ക്ലച്ച് ഇങ്ങനെ പിടിക്കണ ഡയറക്ഷൻ അടിച്ചാൽ ടൈറ്റ് ആവും. ഇത് പഴയ ഹാൻഡിലാണ്, അയച്ചാണ്. ഇത് സാൻഡ് പേപ്പർ വെച്ച് പിടിച്ചിട്ട് ഉരച്ച് കളഞ്ഞ് ഫുൾ ഉരച്ച് കളഞ്ഞ് പ്രൈമർ അടിച്ചിട്ട് പെയിൻ്റ് അടിക്കണം. സാൻഡ് പേപ്പർ വെച്ചിട്ടുണ്ടാക്കാം. സാൻഡ് പേപ്പർ ചെറുതായിട്ട് മടക്കി കീറുക. ചെറുതായിട്ട് മടക്കരുത്, ഫുൾ ഗ്യാപ്പിൽ കയറണമല്ലോ. അടുത്ത നമ്മൾ ഇനി റിമ്മറിക്കാം. റിമ്മറിക്കണ കുറച്ച് സമയം എടുക്കും. അപ്പോൾ കുറച്ച് മാത്രമേ ഇതിനകത്ത് എടുക്കണുള്ളൂ. കാരണം റിമ്മറി ഫുള്ളായി പോകും. അത് കാരണം കുറച്ച് എടുക്കണുള്ളൂ. ഓക്കെ. മൺകാടിൻ്റെ ഇവിടെ വെച്ച് മുറിച്ചുകളയാണ് നമ്മൾ ചെയ്യണത്. അപ്പം ഒരുവിധം കഴിഞ്ഞ് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്, സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഉണങ്ങാൻ വെക്കണം. ഒരുവിധം ഉണങ്ങിണ്ടാവും. രാവിലെ അടിച്ചാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് എടുക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ സൈക്കിളൊക്കെ റെഡി ആയിട്ടുണ്ട്. റൗണ്ട് ഓടിച്ചേർന്ന് ചെടിയായി. അത് നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ടൊന്നും പ്രത്യേകിച്ച് കയറ്റിയിട്ടുള്ള കയറ്റിയാണെന്ന് പറഞ്ഞാൽ ഈ മഡ്ഗാർഡും ഇനി രണ്ടും കൂടി 150 രൂപയുണ്ട്. ഈ സീറ്റൊക്കെ പഴയതാണ്. ഇപ്പം ഇത് ഹാൻഡ് ഗ്രിപ്പ് 40 രൂപ ആയിട്ടുണ്ട്. പിന്നെ ഈ ഫുൾ പെയിൻറ്റുകൾ. പിന്നെ അറിയിക്കണത് ഈ നമ്മുടെ ചെയിനും ഫ്രീ വീല് മാറിയിട്ടുണ്ട്. 1500 താഴെ സൈക്കിൾ പണിതെടുക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇതിനകത്ത് 950 രൂപയാണ് ചിലവ് വന്നേക്കുന്നത്. പെയിൻ്റ് 560 രൂപ വന്നിട്ടുണ്ട്. 2 ഓറഞ്ചും 1 ബ്ലാക്കും. ഓറഞ്ചിന് 200 രൂപ ഉണ്ടാകും ഫ്ലൂറസെൻ്റ് കളറ്. ബ്ലാക്കിന് 160 രൂപ ഉണ്ടാകും. പിന്നെ ചെയിന് 100 വാങ്ങിച്ചിട്ടുണ്ട്. ഉള്ളി
ഫ്രീ വീലിന് 90 രൂപ, മഡ് ഗാർഡിന് 150 രൂപ ആയിട്ടുണ്ട്, ഹാൻഡ് ഗ്രിപ്പിന് 40 രൂപ, പിന്നെ പഞ്ചറാശ 10 രൂപ. ഇത്ര പൈസയാണ് എനിക്ക് ചിലവായേക്കണത്. 950 രൂപ ടോട്ടലായിട്ടുള്ളൂ.